നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 3-4 മാസമായി തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റിങ്ങാണ് നമ്മുടെ വീഡിയോസ്. അപ്പോൾ എന്താ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പോൾ അത് ചെയ്യാത്തത് വേറെ ഒന്നുമല്ല, നമ്മുടെ കൂട്ടിൽ ഭയങ്കര പണികൾ നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ബ്രീഡിങ് ഒക്കെ കൊണ്ട് നമ്മൾ വീഡിയോസ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മുടെ കുളമാണ് കേട്ടോ കണ്ടത്. ഇപ്പോഴും കുറച്ചും കൂടി മീനുകളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കിളിക്കൂട്ടിലേക്ക് കടന്നു. എല്ലാ ബേഡ്സും, എല്ലാ സൺകുണൂർ ബ്രീഡിങ് ബേഡ്സും നല്ല സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് വേണ്ടി കുറച്ച് പണികൾ നമ്മുടെ കിളി വീട്ടിൽ ചെയ്യാനുണ്ടായിരുന്നു. അതാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തത്. പിന്നെ ബ്രീഡിങ് ടൈം അതിനെ തുടർന്ന് ഒരു ബ്രീഡിങ് ടൈം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പണി സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇപ്പോൾ ബ്രീഡിങ് ടൈമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് വന്നു. കാരണം ബ്രീഡിങ് ടൈമിൽ നമുക്ക് അധികം ക്യാമറ കൊണ്ട് അങ്ങനെ പോകാൻ പറ്റില്ലായിരുന്നു. പിന്നെ മെയിൻ റീസൺ പനിയായിരുന്നു. അപ്പോൾ നമ്മുടെ പണികൾ ചെയ്തതാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നമ്മുടെ ഷീറ്റുകളൊക്കെ മാറ്റി, നമ്മൾ വെളിച്ചം കിടക്കുന്ന രീതിയിലുള്ള ഷീറ്റുകളൊക്കെ ഇട്ട് നമ്മൾ മോൾ ഭാഗം നന്നായിട്ട് മാറ്റി. അതുപോലെ തന്നെ കുറച്ചും കൂടി കേജുകൾ ഉണ്ടാക്കി. അത് ഒന്ന് ബ്രീഡിങ്ങിന് ഉണ്ടായിട്ടുള്ള കൊച്ചുങ്ങൾ ഇടാനും ഒപ്പം അവരെ വളർന്ന്, അതായത് ബ്രീഡിങ്ങിനായിട്ട് നമുക്ക് സജ്ജാക്കാനായിട്ട് കുറച്ച് കൂടുകൾ ആവശ്യം വന്നു. അപ്പോൾ കൂടുകൾ ഉണ്ടാക്കേണ്ട വന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പണികൾ. പിന്നെ ഇത്തിരി ചൂട് കൂടുതലായിരുന്നു നമ്മുടെ കിളി വീട്ടിൽ. അപ്പോൾ കാണാൻ വരുന്നവരൊക്കെ നമ്മളോട് പറയുന്ന ഒരു സജഷനാണ്, ഇവിടെ ഇത്തിരി ചൂട് കൂടുതലാണ്. ഒന്നാമത് നമുക്ക് അത്ര ചൂടില്ല, കുറേ ചെടികളും ഒക്കെ നിൽക്കുന്ന കാരണം ഒരു തണൽ ഭാഗമാണ് നമ്മുടെ കിളി വീട് നിൽക്കുന്നത്. പക്ഷേ എന്നാലും വേനൽക്കാലത്ത് ഇത്തിരി ചൂട് കൂടുതലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ഓലൊക്കെ ഇട്ട് ചൂട് കുറയ്ക്കാറാണ് പതിവ്. അത് ഇത്തിരി പണി കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചൂടധികം താഴേക്ക് വരാത്ത തരത്തിലുള്ള ഷീറ്റുകളൊക്കെ വെച്ച് നമ്മൾ മോൾ ഭാഗം, അതുപോലെ തന്നെ സൂര്യപ്രകാശം കിട്ടാനുള്ള രീതിയിൽ. ഇപ്പോൾ നമുക്ക് സൂര്യപ്രകാശം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേഡ്സിന് സൂര്യപ്രകാശം വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. അവരുടെ ബ്രീഡിങ്ങിൽ ഉണ്ടായിട്ടുള്ള എഗ്ഗിൽ അവരുടെ ഷെല്ലുകൾക്ക്, എഗ്ഗിൻ്റെ ഷെല്ലുകൾക്ക് നല്ല കട്ടി വെച്ച്, അതുപോലെ തന്നെ പ്രതിരോധശേഷി ഒക്കെ കിട്ടാനായിട്ട് സൂര്യപ്രകാശം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് സൂര്യപ്രകാശം വേണം. അന്ന് വെച്ചാൽ ചൂട് പാടില്ല കിളി വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ ചൂട് അധികം കുറച്ച് അതിനുള്ള ഷീറ്റുകളിട്ട് സൂര്യപ്രകാശം ഡയറക്റ്റ് ബേഡ്സിനെ മേത്തേക്ക് അടിക്കാനുള്ള രീതിയിലുള്ള സെറ്റിങ്സാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒപ്പം കുറച്ച് കേജുകളും കൂടി നമുക്ക് ഉണ്ടാക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് പണികളാണ് നമ്മുടെ കിളി വീട്ടിൽ ഇത്രയും നാളുകൾ കൊണ്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ പെൻഡിങ് വന്നത്. അപ്പോൾ നമ്മളുടെ കിളി വീട് ഉണ്ടാക്കിയിട്ടുള്ള നാൾ മുതൽ ഇപ്പോൾ ഇത്രയും നാൾ വരെ അവിടെ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങളായിട്ട് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അത് കുറേ പേർക്ക് ഹെൽപ്പായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കമൻസൊക്കെ ആയിട്ട് നമുക്ക്, അല്ലെങ്കിൽ വാട്സപ്പ് വഴിയൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ അപ്ഡേഷൻ നമ്മൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കതൊരു ഉപകാരം ആയിക്കോട്ടെ എന്നാണ് നമ്മളുടെ ഓരോ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ റെഡ് ഫാക്ടറിൻ്റെ സെക്ഷനാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അവരും നല്ല രീതിയിൽ ബ്രീഡിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുകളിലാണ് അവരുടെ ഒരു സെക്ഷൻ. അപ്പോൾ ബ്രീഡിങ് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴത്തെ ബ്രീഡിങ്ങിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ വാട്സപ്പ് വഴി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ടാണ്. നമ്മളധികം വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, നമുക്ക് കിട്ടുന്ന ടൈമിലുള്ള വീഡിയോ ചെയ്യണം. എന്നാലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊന്നും ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ നവംബർ തൊട്ട് നന്നായി വീഡിയോ ചെയ്യണമെന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ നമ്മുടെ കിളി വീട്ടിലുണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കാണിക്കുന്നത്. കുറച്ച് ഒരു പേരിലുണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളെ മാത്രമാണ് കാണിക്കുന്നത്. അധികം നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു.